Hi guys, welcome to my channel. Appo innu nammal oru student interview aayittana vandirikkana. We have Sneha. So hi. So Sneha ennoda school la orumichu padichana, college um orumichayirunnu. So ippo Germany ilum vandirikkana. So adhenna choikkatte naattil evadeyanu? Palakkad. First of all, namukku questions la kadakkam. Edaana university? Hochschule Anhalt. Hochschule Anhalt alle. Eda course? Electrical and computer engineering. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്. ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്. സോ ആദ്യം ചോദിക്കട്ടെ, ബി ടെക് ഏതിലാണ് പഠിച്ചത്? ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്. ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞിട്ട് അപ്പോ ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കൊക്കെ എടുക്കാൻ പറ്റും? കമ്പ്യൂട്ടർ സയൻസ്, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഈ മൂന്ന് പേർക്കും ഇത് എടുക്കാൻ പറ്റും അല്ലെ? ആൻഡ് യൂണിവേഴ്സിറ്റിയിലാണ് അപ്ലൈ ചെയ്ത്? യൂണിവേഴ്സിറ്റിയിലാണ് അപ്ലൈ ചെയ്ത്. സമ്മറും വിന്റർ ഇൻടേക്കും ഉണ്ടോ? രണ്ട് ഇൻടേക്കും ഉണ്ട്. അപ്പോ യൂണിവേഴ്സിറ്റി ഏതെന്ന് പറഞ്ഞ? ഹോഷ്യൂൺ. അപ്പോ പ്രോജക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിൽ ഈ നിങ്ങളുടെ കോഴ്സസിൽ അങ്ങനെയല്ല, നിങ്ങളുടെ കോഴ്സസിൽ കമ്പൽസറി ആയിട്ട് പ്രോജക്ട് ചെയ്യണം, എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് തീസിസ്. അപ്പൊ ഇന്റേൺഷിപ്പ് കമ്പൽസറി അല്ല, മാൻഡേറ്ററി അല്ല, പക്ഷെ പ്രോജക്ട് ചെയ്യണം. സോ ഒരു കൊല്ലം ആകുമ്പോഴേക്കും സബ്ജക്ട്സ് തീർത്തിരിക്കുകയാണ്, ഇനിയിപ്പോ പ്രോജക്ടും തീസിസും മാത്രമേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ എനിക്ക് പറയാനുള്ളത്, അപ്പൊ പറഞ്ഞു ഒരു മൾട്ടി ഡിസിപ്ലിനറി ബ്രാഞ്ചാണ് എല്ലാവർക്കും എടുക്കുക. അതായത് ഞാൻ എന്റെ തെറ്റിയില്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചവർക്ക്, കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവർക്ക്, ഇലക്ട്രിക്കൽ പഠിച്ചവർക്ക്, ഇത് മൂന്ന് പേർക്കുണ്ട്. കോഴ്സ് കോഡിംഗ് അങ്ങനത്തെ പരിപാടികളൊക്കെ വരുന്നുണ്ട്. അപ്പോ ഒരു കോഡിംഗ് ഉണ്ട്, അപ്പോ ലാബ് വർക്സ് ഒക്കെ കോഡിംഗ് ഉണ്ട്. ഏത് ഏതാണ് ലാംഗ്വേജ്? എംബഡഡ് പ്രോഗ്രാമിംഗ്. പ്രോഗ്രാമിംഗ് അപ്പൊ വരുന്നുണ്ട്. പ്രോഗ്രാമിംഗ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സ്നേഹ ഈ പൈത്തൺ കാര്യങ്ങളൊക്കെ ബിടെക്കിൽ പഠിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ എന്നാലും മാനേജ് ചെയ്യാൻ പറ്റി. അപ്പൊ നിറയെ പേര് ഡൗട്ട് ചോദിക്കും, എനിക്ക് ഈ പ്രോഗ്രാമിംഗ് സ്കിൽസ് ഉണ്ട്, ഞാൻ ഇലക്ട്രിക്കലാ പഠിച്ചത്, അല്ലെങ്കിൽ ഞാൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനാ പഠിച്ചത്, എനിക്ക് വലിയ പൈത്തണിലൊന്നും വലിയ ഒരു ഒരു ഇതുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. യു ക്യാൻ, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വന്നിട്ട് ചെയ്യാൻ പറ്റും. ബിക്കോസ് ആൻഡ് ഇപ്പൊ എല്ലായിടത്തും ചോദിക്കുന്ന തന്നെ എവിടെയാണ് വർക്ക്, ഇപ്പൊ എന്റെ അടുത്ത് ചോദിച്ചാലും എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, പക്ഷെ ചോദിക്കണമെന്നുള്ളൂ, എവിടെയെങ്കിലും വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഐ മീൻ എന്തെങ്കിലും ഒരു ഇതുണ്ടോ? ഇപ്പൊ ഞാൻ എടുത്ത സ്പെസിഫിക്കേഷൻ, ഈ സബ്ജക്ട് തന്നെ മൂന്ന് സ്പെസിഫിക്കേഷൻ ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, എംബഡഡ് ഉണ്ട്, ഓട്ടോമേഷൻ ഉണ്ട്. ഓട്ടോമേഷൻ ഉണ്ട്. ഞാൻ കമ്മ്യൂണിക്കേഷൻ. അപ്പൊ ഞാൻ ഒന്നുകിൽ കമ്മ്യൂണിക്കേഷൻ ഫീൽഡായിരിക്കും, ഇല്ലെങ്കിൽ ഓട്ടോമേഷൻ ഫീൽഡായിരിക്കും. ഓട്ടോമേഷൻ ഫീൽഡിലായിരിക്കും പോകുന്നതാണ്, അങ്ങനെയുള്ള ഒരു മൈൻഡിൽ വെച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ. ആൻഡ് പ്രയർ പ്രോഗ്രാമിംഗ് സ്കിൽസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, പഠിച്ചെടുക്കും. നമ്മൾ ഓരോ പ്രൊജക്റ്റും ഇതൊക്കെ കഴിയുമ്പോഴേക്കും അത്യാവശ്യം പഠിച്ചെടുക്കും. ഓക്കെ. ഈ ഓവറോൾ ആയിട്ട് കോഴ്സ് ഇപ്പൊ വന്നിട്ട് ഒരു കൊല്ലമായി, സബ്ജക്ട്സ് എല്ലാം തീർന്നു, ഹൗ സാറ്റിസ്ഫൈ, പുതിയ കോഴ്സാണ്, ഹൗ സാറ്റിസ്ഫൈഡ് ആർ യു? ലൈക്ക് നമുക്ക് ആദ്യം ഒരു സാധനം കിട്ടുമ്പോ എങ്ങനെയുണ്ടാവും, വരുമ്പോ എന്നിട്ടുണ്ടാവും? നമുക്ക് സ്കോപ്പുള്ള കോഴ്സാണ്. ഇംഗ്ലീഷ് തന്നെയാണ്? ഇംഗ്ലീഷ്. ഓക്കെ. ഏത് ഇപ്പൊ എവിടെയാ നിക്കുന്നത് ഈ ഈ സ്ഥലം? ഈ ആക്ച്വലി യൂണിവേഴ്സിറ്റി സ്ഥലം എവിടെയാണ്? യൂണിവേഴ്സിറ്റി ക്യോത്തനാണ്. ഞാൻ നിൽക്കുന്നത് ഹാലയിലാണ്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊന്ന് പറയൂ. പാർട്ട് ടൈം ജോബ് അവിടെ കിട്ടാൻ കുറച്ച് ക്യോത്തനില് കുറച്ച് കമ്മിയാണ്. ഓക്കെ. അപ്പോ ഈ കോവിഡ് ഉള്ള കൊണ്ടാണ്, എന്താ പറയാ, ഓൺലൈൻ ക്ലാസ് ഉള്ള കൊണ്ടാണ് സ്നേഹയ്ക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്, ക്യോത്തനില് നിൽക്കാതെ ഇവിടെ അല്ലെ? അപ്പൊ ഈ ലാബിന്, അപ്പൊ ഈ ക്യോത്തൻ എന്ന് പറയുന്നത് ഹാലയിൽ നിന്ന് എത്ര? 45 മിനിറ്റ്സ് ഉള്ളു. ഓക്കെ. സോ പോയിട്ട് വരാന്നുള്ളതേ ഉള്ളൂ. ഓ, വിച്ച് ഈസ് ഗുഡ്. അപ്പോ ഇപ്പോ എങ്ങനെയാണ് പരിപാടി? ഇപ്പോഴും ഓൺലൈൻ ആണോ? ഇല്ല, ഇപ്പൊ എല്ലാം ഓഫ്ലൈൻ ആക്കി. ഓൺലൈൻ ഇല്ല. അപ്പൊ ഇപ്പൊ വരുന്ന കുട്ടികൾക്കെല്ലാം ഇങ്ങനെ നിന്ന് പഠിക്കാൻ പറ്റില്ലല്ലോ. ഇല്ല, ബുദ്ധിമുട്ടായിരിക്കും, ട്രാവലിംഗ് ബുദ്ധിമുട്ടായിരിക്കും, കാരണം നമുക്ക് എക്സ്പെൻസ് ആണ്. എക്സ്പെൻസ് ആണ്. അവിടെ സ്റ്റുഡന്റ് വർക്ക് ഒക്കെ ഉണ്ടോ? ഗ്യോത്തൻ സിറ്റി എങ്ങനെയാണ്? ഇന്റീരിയർ ആയിട്ടുള്ള ഒരു സിറ്റിയാണ്, വില്ലേജ് ഏരിയ പോലെയാണ്. അവിടെ പോയിട്ടുണ്ട്? അപ്പൊ യൂണിവേഴ്സിറ്റി
ഓക്കെ ഹാലെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ വരുന്ന കുട്ടികൾക്ക് ഹാലിൽ നിന്ന് പഠിക്കാൻ പറ്റുമോ, പോയിട്ട് വരാൻ പറ്റുമോ യൂണിവേഴ്സിറ്റി? പോയിട്ട് വരാൻ ഒരു കുഴപ്പമില്ല, പക്ഷേ ഇതുപോലെ കാർഡ് മീൻസ് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സസ് അടിച്ചാൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് മന്ത്ലി കാർഡ് ഉപയോഗിക്കും. മോർണിംഗ് ക്ലാസ്സസ് ഉണ്ടെങ്കിൽ 80 യൂറോസ് ബുദ്ധിമുട്ടല്ലേ, ട്രാവലിംഗ് എക്സ്പെൻസ് നല്ല കൂടുതലാണ്, എന്നും ക്ലാസ്സുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അവിടെ നിൽക്കണതാണ് നല്ലത്. പക്ഷെ അവിടെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്, സൂപ്പർമാർക്കറ്റും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഹോട്ടലിൽ പാർട്ട് ടൈം കുറെ സ്റ്റുഡൻസ് ഉണ്ട്, അവിടെ നിന്നിട്ടാണേലും ഹാലി വരെ വന്ന് പാർട്ട് ടൈം ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നിക്കാൻ കുഴപ്പമില്ലല്ലോ അവിടെ, ഒരു സൂപ്പർ മാർക്കറ്റോ, കാം ഏരിയ ആണ്. അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന് മനസ്സിലാവും വിചാരിക്കുന്നു, നല്ലൊരു കാം ഏരിയ ആണ് ഗ്യോത്ത എന്ന് പറഞ്ഞ സ്ഥലം. പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പാർട്ട് ടൈം കിട്ടുന്നത് ബുദ്ധിമുട്ടാണ്. വാട്ട് അബൌട്ട് ജർമ്മൻ? ജർമ്മൻ എങ്ങനെയാണ്? സോ ഈ ഒരു ഇപ്പൊ ഹാലി ആയാലും ലോവർ സാക്സണി അല്ലേ, ലോവർ സാക്സണി, ഈ സാക്സണി ഫുള്ളായിട്ട് ജർമ്മൻ ഡോമിനേഷൻ ആണ്. നല്ല ജർമ്മൻ, എല്ലാരും ഇംഗ്ലീഷ് അറിഞ്ഞാലും ജർമ്മനെ സംസാരിക്കുള്ളൂ. അപ്പൊ ഇവിടെ അതന്നെയാണ്, ഹാലിലും അതന്നെയാണ് തോന്നുന്നത്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഗ്യോത്തനില് അത്ര പാർട്ട് ടൈം കാര്യങ്ങളില്ലാത്തത് കൊണ്ട് ഹാലിയില് വന്ന് നമ്മൾ പാർട്ട് ടൈം ചെയ്യേണ്ടി വരും, അതാണ് ഇവിടുത്തെ അവസ്ഥ. സോ സിറ്റി ഹാലി എങ്ങനെയുണ്ട്? ഓൾറെഡി ഹാലിയില് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ബട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സിറ്റിയാണ്, റെന്റ് വലിയ കുഴപ്പമില്ല, ലിവിങ് എക്സ്പെൻസും വലിയ കുഴപ്പമില്ല. പാർട്ട് ടൈം എപ്പോ കണ്ടുപിടിച്ചു? ലൈക്ക് വന്നിട്ട് ഒരു കോവിഡ് ടൈം ആയിരുന്നു തോന്നുന്നു, വരുമ്പോ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയോ? ഇല്ല, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ ജോബ് ഏജന്റിന്റെ വർക്ക് ആദ്യം പോയിരുന്നു, പിന്നെ കുറച്ച് അന്വേഷിച്ചു, ആ സമയത്ത് ആരും എടുക്കുന്നുണ്ടായിരുന്നില്ല, പിന്നെ ആണ് കിട്ടിയത്. ഓക്കെ ഓക്കെ. ഇപ്പൊ വരുന്ന ആൾക്കാർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ, ജർമ്മൻ അറിയില്ലെങ്കിലും കുഴപ്പമില്ലേ? ഓക്കെ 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 ഓക്കെ. അപ്പൊ അതൊരു പുതിയ കോഴ്സ് ആണ്, അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കും. സോ അതെ, സിറ്റി നോക്കുമ്പോ ഹൗ സാറ്റിസ്ഫൈഡ് ആർ യു? ലൈക് ഹാലേ ഹാലേ സിറ്റി സാറ്റിസ്ഫൈഡ്, ആൻഡ് കോഴ്സും കുഴപ്പമില്ല, ആദ്യം വന്നപ്പോഴും നല്ല ജോലി കിട്ടും. ഇപ്പൊ നിറയെ ഓപ്പണിങ്സ് ഉണ്ട് ഇവിടെ, അത് ഞാൻ പറയണല്ലോ. അപ്പൊ വ്യൂവേഴ്സിനൊക്കെ ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ സയൻസ് എല്ലാവർക്കും എടുക്കാൻ പറ്റിയ ഒരു കോഴ്സാണ്. ഇതിൽ തന്നെ നിറയെ ഇതുണ്ട്, എന്താ പറയാ, സ്നേഹ പറഞ്ഞമാതിരി തന്നെ സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. യൂണി അസിസ്റ്റ് ആണ്, രണ്ട് ഇൻടേക്കിലും ഉണ്ട്, യു ക്യാൻ ചെക്ക് ദാറ്റ് ഔട്ട്. യൂണിവേഴ്സിറ്റിയുടെ പേരെന്താണ്? അൺഹാൾട്ട് ഹോഷ്യൂലെ അൺഹാൾട്ട്. മൂന്ന് സ്ഥലത്താണ് ഉള്ളത്, പബ്ലിക് യൂണിവേഴ്സിറ്റി. അതാണ് പറഞ്ഞത്, വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം മിസ് ഔട്ട് ആയത്. പബ്ലിക് യൂണിവേഴ്സിറ്റി ഫീസ് ഇല്ല ബേസിക്കലി, അല്ലെ? ആ സെമിസ്റ്റർ കോൺട്രിബ്യൂഷൻ അല്ലാതെ വേറെ ഫീസൊന്നുമില്ല. ആൻഡ് ടീച്ചിങ് കാര്യങ്ങൾ, അതായത് യൂണിവേഴ്സിറ്റി ആയിട്ട് സാറ്റിസ്ഫൈഡ് ആണ്, പ്രൊഫസേഴ്സും കാര്യങ്ങളെല്ലാം നല്ലതാണ്. സോ ബേസിക്കലി ഈ IELTS ആവശ്യമുണ്ടോ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിക്ക്? IELTS ആവശ്യമില്ല, വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ജർമ്മൻ ആവശ്യമില്ല, IELTS ആവശ്യമില്ല. സോ ബട്ട് IELTS ആവശ്യമില്ല പറഞ്ഞ് പഠിക്കാതിരിക്കരുത്. ആ IELTS ഈസ് ഓൾവേസ് ഗുഡ്, വന്നിട്ടുണ്ട്. IELTS നിർബന്ധമല്ല, പക്ഷെ IELTS എന്തായാലും നിങ്ങൾ എഴുതണമായിരിക്കും നല്ലത്, ബിക്കോസ് ബാക്കിയുള്ള യൂണിവേഴ്സിറ്റി അപ്ലൈ ചെയ്യുമ്പോൾ. ആൻഡ് ചോദിക്കട്ടെ, വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു? ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാ യൂണിവേഴ്സിറ്റി? FAU ചെയ്തു, റിജക്ഷൻ വന്നു, ഇതാണ് കിട്ടിയത്. ഓക്കെ ഓക്കെ ഓക്കെ. സോ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു, ഇന്നത്തെ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. സോ അൺടിൽ ദെൻ, ദിസ് ഇസ് ബൈസെപ് മണി സൈനിങ് ഓഫ്. അടുത്ത പ്രാവശ്യം വേറൊരു ഇന്റർവ്യൂ ആയിട്ട് വരാം. ബൈ, സീ യു. പിന്നെ യൂട്യൂബിലേ കാണും, അതെ, അങ്ങനെയല്ല, ഈ ക്യാമറ നോക്കിയാൽ മതി, അത് നമുക്ക് ഒരു രണ്ട് മാതിരി ഉണ്ടാവും. ഓക്കെ, ക്യാമറയ്ക്ക് നോക്കില്ലേ? വ്യൂവേഴ്സിന്റെ അടുത്ത് നീ പറയാനുണ്ടോ, ഈ അപ്ലൈ ചെയ്ത് വരുന്ന ആൾക്കാരുടെ അടുത്ത് പുതിയതായിട്ട് ഒന്നും പറയാനില്ലേ? എന്തെങ്കിലൊക്കെ പറയാൻ പറ്റുമോ? ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ആലോചിക്കട്ടെ, നീ എന്താ ക്വസ്റ്റ്യൻ ഉള്ളത്? ബാക്കിയെല്ലാം കഴിഞ്ഞു. സൂപ്പല്ലേ വീട്ടിലെ നേരം? അതല്ല അതല്ല.